നമസ്കാരം. വീക്ക്ലി റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ ഓർമ്മയുണർത്തുന്ന സന്തോഷ നാളിൽ ശ്രീലങ്കയ്ക്ക് മേൽ ഭീകരരുടെ മാരക പ്രഹരം, നടുക്കം, നിലവിളി, പിന്നെ കണ്ണീർ കാഴ്ചകൾ. വിശദമാക്കാം പ്രധാന വാർത്തകൾക്ക് ശേഷം. കണ്ണീരൊടുങ്ങാതെ ശ്രീലങ്ക. മരണം 360. അലമുറയുടെ അകമ്പടിയിൽ കൂട്ട സംസ്കാരം. പിന്നിൽ IS ഭീകരരെന്ന സ്ഥിരീകരണം. ചാവേറുകളെല്ലാം ശ്രീലങ്കൻ സ്വദേശികളും മഹാസമ്പന്നരും. 33 കോടിയോളം ക്രൈസ്തവർ മതപീഡയിൽ. പീഡിതരെ സഹായിക്കുന്നതിൽ പാശ്ചാത്യ ഭരണകൂടങ്ങൾ ഭൂരിഭാഗവും പരാജയപ്പെട്ടുവെന്ന് എഡിറ്റ് ദി ചർച്ച് ഇൻ നീഡ് റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ ക്രൈസ്തവർക്ക് നേരെ വീണ്ടും ആക്രമണം. പ്രാർത്ഥനായോഗം അലങ്കോലപ്പെടുത്തി, ബൈബിളുകൾ കത്തിച്ചു. കോങ്കോയിൽ ക്രൈസ്തവ ഗ്രാമത്തിനു നേരെ പ്രാദേശിക തീവ്രവാദി ആക്രമണം. 6 പേർ മരിച്ചു. 500 വിശ്വാസികൾ ഗ്രാമം വിട്ടു. ശ്രീലങ്കൻ ആരാധനാലയങ്ങളിൽ ഭീകരർ നടത്തിയ മനുഷ്യത്വഹീനമായ പ്രവൃത്തി കൊണ്ട് ആരെന്ത് നേടിയെന്ന് ദുബായ് ഭരണാധികാരി. ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിൽ മതപരമായ വലിയ അന്തരം സൃഷ്ടിക്കുമെന്നും ഭരണാധികാരി. അനധികൃത വിസ കച്ചവട മാഫിയ സജീവം. കർശന പരിശോധനയും നടപടിയുമായി കുവൈറ്റ്. സ്പെഷ്യൽ സ്റ്റോറി. എയറിൽ നിന്ന് എയറിലേക്ക് ഒരു സുവിശേഷ പ്രക്ഷേപണം. വിശദമായ വാർത്തകളിലേക്ക്. സമാധാന രാഷ്ട്രത്തിലും ഭീകര വൈറസ്. ശ്രീലങ്കയുടെ പ്രധാന നഗരങ്ങൾ ഇപ്പോഴും ശൂന്യമാണ്. ഓർക്കാപ്പുറത്ത് മാരക പ്രഹരമേറ്റ രാജ്യത്ത് അടിയന്തരാവസ്ഥ കൂടുതൽ ഭയാനകത്വം വിരിച്ചിരിക്കുന്നു. നഗരവീഥികളിലെങ്ങും സായുധരായ പട്ടാളക്കാരുടെ ബൂട്ടിൻ്റെ ഒച്ചകൾ മാത്രം. പ്രത്യാശയുടെ പുലരിയെ വരവേറ്റ് പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ചിന്നിച്ചെതിറിയ നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് പലരും ഇപ്പോഴും മുക്തമായിട്ടില്ല. നനച്ചിരിക്കാത്ത വേളയിൽ വന്നുഭവിച്ച ദുരന്തത്തിൽ ശ്രീലങ്കയുടെ ശ്രീത്വം നഷ്ടമായിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച 8:30 ശേഷം ഒന്നിനു പിറകെ ഒന്നായി നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ അങ്ങിങ്ങായി ചിതറി വീണത് 360 മനുഷ്യ ശരീരങ്ങൾ. 500 ആളുകൾ അർദ്ധപ്രാണരും മുറിവേറ്റവരുമായി ആശുപത്രികളിൽ കഴിയുന്നു. കുഞ്ഞുങ്ങളടക്കം ആശയ്ക്ക് വകയില്ലാതെ പിന്നെയും ചില ജീവിതങ്ങൾ മരണത്തിനും ജീവനുമിടയിൽ ശേഷിക്കുന്നു. കൈകാലുകളും കണ്ണുകളും മറ്റ് ശാരീരിക അവയവങ്ങളും അറ്റും ചിതറിയും പോയവർ അനേകരാണ്. വളരെ ദയനീയമാണ് അവരുടെ അവസ്ഥ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായ ജീവിതങ്ങളെ ആശ്വസിപ്പിക്കാൻ കണ്ടു നിൽക്കുന്നവർക്കും ആകുന്നില്ല. ഓർക്കാപ്പുറത്ത് ഭീകരരിൽ നിന്ന് മാരക പ്രകരമേറ്റ ശ്രീലങ്കൻ മണ്ണിലെ കണ്ണീർ കാഴ്ചകളും ദുഃഖവാർത്തകളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരും. കൊളംബോ സെൻറ്റ് ആൻ്റണീസ് കത്തോലിക്ക പള്ളി, നെഗോംബോ സെൻറ്റ് സെബാസ്റ്റ്യൻസ് കത്തോലിക്ക പള്ളി, ബെട്ടിക്കലോവ സിയോൺ ഇവാഞ്ചലിക്കൽ ചർച്ച് എന്നീ 3 ക്രിസ്തീയ ആരാധനാലയങ്ങളിലും നക്ഷത്ര ഹോട്ടലുകളിലുമാണ് പ്രധാനമായും ചാവേറുകളുടെ ആക്രമണം ഉണ്ടായത്. ഇതിൽ സെൻറ്റ് ആൻ്റണീസ് പള്ളിയിൽ 104 പേരും, നെഗംബോയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ ചാവേർ ആക്രമണത്തിൽ 140 പേരും, സിയോൺ ചർച്ചിൽ 32 സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളടക്കം 38 പേരുമാണ് കൊല്ലപ്പെട്ടത്. 10 ഇന്ത്യക്കാരടക്കം 31 വിദേശികളാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഡെൻമാർക്ക് കോടീശ്വരൻ ആൻഡേഴ്സ് ഹോൾക്ക് പോൾസൻ്റെ 3 മക്കളും കൊല്ലപ്പെട്ടു. ചോരപ്പാടുകളും മരണത്തിൻ്റെ ഗന്ധവും നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും. സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ മേൽക്കുരയടക്കം തകർന്നു. സുരക്ഷാ ഭീഷണി നിമിത്തം സഭയുടെ തീരുമാനപ്രകാരം ശ്രീലങ്കയിലെ വലിയ കത്തോലിക്ക ദേവാലയങ്ങൾ ഇപ്പോൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിരിക്കുകയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടന സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതോടെ നടുക്കത്തിൻ്റെ ആഴത്തിലാണ് ഭരണകൂടവും ജനങ്ങളും. ഇന്ത്യയും അമേരിക്കയുമടക്കം പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടും ഭീകരാക്രമണം തടയാൻ കഴിയാതെ പോയതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ശ്രീലങ്കൻ സർക്കാരും സമ്മതിക്കുന്നു. ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിലെ ദാരുണ മരണങ്ങൾക്ക് കാരണമായ സ്ഫോടനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ബോംബുകളുടെ പേര് പോലും മദർ ഓഫ് സാത്താൻ എന്നായിരുന്നു. നെയിൽ പോളിഷ് റിമൂവറായി ഉപയോഗിക്കുന്ന അസറ്റോൺ, ഹൈഡ്രജൻ പെറോക്സൈഡ് തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ചെലവ് കുറച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ ബോംബുകൾ കൊളംബോയ്ക്ക് സമീപമുള്ള
വെള്ളൻപിട്ടിയ എന്ന സ്ഥലത്തെ ചാവേറായ ഇൽഷാഫിന്റെ കോപ്പർ ഫാക്ടറിയിൽ നിർമ്മിച്ചതാണെന്നാണ് സ്ഥിരീകരണം. പൗഡർ രൂപത്തിലുള്ള ഈ ബോംബ് മിശ്രിതത്തിന്റെ പ്രഹരശേഷി മാരകമായതിനാലാണ് ഇതിനെ മദർ ഓഫ് സാത്താൻ എന്ന് വിളിക്കുന്നത്. കുറഞ്ഞ തൂക്കമുള്ള ബോംബ് കൊണ്ട് ഒരു പ്രദേശത്തെ ആകെ നശിപ്പിക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ചാവേറുകൾ ഇത്തരം രാസവസ്തുക്കൾ വൻതോതിൽ വാങ്ങിക്കൂട്ടിയത് കണ്ടെത്താനാകാതെ പോയത് ശ്രീലങ്കൻ പോലീസിന്റെ വീഴ്ചയായാണ് കണക്കാക്കുന്നത്. നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ ഏപ്രിൽ 24 കൂട്ട സംസ്കാരമാണ് നടത്തിയത്. കുഞ്ഞു ശവപ്പെട്ടികൾ കുഴിയിലേക്ക് വയ്ക്കുന്നത് കണ്ടു നിൽക്കാനാവാതെ പലരും അലമുറയിട്ടു. ചിലർ ബോധരഹിതരായി. കുടുംബത്തിലെ 4-5 പേരെ ഒരുമിച്ച് നഷ്ടമായവർ അനവധിയാണ്. ആർക്കും ആരെയും ആശ്വസിപ്പിക്കാനാവാത്ത അവസ്ഥയായിരുന്നു സെമിത്തേരിയിൽ. ഭീകരാക്രമണത്തിന് ശേഷം ഏപ്രിൽ 24 ആദ്യ സംസ്കാരം നടന്നത്. അതും പള്ളിയിൽ മരിച്ചവരെയെല്ലാം ഒരുമിച്ച് സംസ്കരിക്കാനായിരുന്നു തീരുമാനം. നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ മാത്രം 100 പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങളോട് എന്തിനായിരുന്നു ഈ ക്രൂരത? സ്നേഹിക്കാൻ പഠിപ്പിച്ച മതങ്ങളുടെ പേരിൽ ഇത്രയേറെ വിദ്വേഷം പടർത്തുന്നവരെ ഇല്ലായ്മ ചെയ്യുക തന്നെ വേണം, ഒരു സ്ത്രീ സെമിത്തേരിയിൽ നിന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. 45 പിഞ്ചോമനകൾ ഒരുമിച്ച് കുഴിമാടത്തിലേക്ക് പോയത് മനുഷ്യരായി പിറന്നവർക്ക് സഹിക്കാനാവുന്നതിലപ്പുറമായിരുന്നു. പ്രധാന ആരാധനാലയങ്ങളിലും നക്ഷത്ര ഹോട്ടലുകളിലും ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അടുത്ത നിമിഷത്തിൽ രാജ്യത്തിൻ്റെ മറ്റൊരു പ്രധാന മേഖലയായ വെട്ടിക്കലവയിലെ സിയോൺ ചർച്ചിനെയും ദുരന്തം കാത്തുനിന്നിരുന്നു. അവിടെ അപ്പോൾ സൺഡേ സ്കൂൾ നടക്കുകയായിരുന്നു. പതിവിന് വ്യത്യസ്തമായി അന്ന് സൺഡേ സ്കൂൾ ക്ലാസ്സിലെ ഒരു ടീച്ചർ കുട്ടികളോട് ചോദിച്ചു, യേശു നമുക്ക് വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റു എന്ന് നാം വിശ്വസിക്കുന്നു, എന്നാൽ യേശു അപ്പയ്ക്ക് വേണ്ടി നിങ്ങളിൽ എത്ര പേർ മരിക്കുവാൻ തയ്യാറാകും? ടീച്ചറുടെ ചോദ്യം കേട്ട ഉടനെ ആ പിഞ്ചോമനകളെല്ലാം ഒന്നാകെ കൈപൊക്കി ഹല്ലേലൂയയും സ്തോത്ര ആരവങ്ങളും മുഴക്കി. പക്ഷേ ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ ആ കുരുന്നുകളെല്ലാം യേശുവിനു വേണ്ടി മരിക്കുവാൻ പോവുകയാണെന്ന് അവരറിഞ്ഞതേയില്ല. അത് ദൈവം തന്നെ ഏൽപ്പിച്ച ഒരു പ്രവാചക ദൗത്യമായിരുന്നുവോ എന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ ടീച്ചർ വിതുമ്പലോടെ ഇപ്പോൾ ചോദിക്കുന്നു. സിയോൺ ചർച്ചിലും ചാവേറിലൂടെ സംഭവിച്ച ദുരന്തങ്ങളുടെ വ്യാപ്തി വളരെ വലുതായിരുന്നു. സിയോൺ ചർച്ചിലും ശ്മശാനമൂകത തളം കെട്ടുകയാണ്. ആർക്കും ആരെയും ആശ്വസിപ്പിക്കാൻ വയ്യ. എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത്? സൺഡേ സ്കൂൾ കഴിഞ്ഞ് ആരാധനാലയത്തിന്റെ മുൻപിൽ നിന്നിരുന്ന 32 കുരുന്നുകളാണ് ചിന്നിച്ചിതറിയത്. ബാൽക്കണിയിൽ നിന്നിരുന്ന വിശ്വാസികളുടെ ശരീരത്തിൽ വരെയാണ് ആ കുരുന്നുകളുടെ നിർജീവ ശരീരഭാഗങ്ങൾ ചിതറിത്തെറിച്ചത്. രാവിലെ 8:30 ശേഷം പാസ്റ്റർ കുമാരൻ സൺഡേ സ്കൂൾ പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച ശേഷം സഭായോഗത്തിനായുള്ള പ്രാർത്ഥന തുടങ്ങിയിരുന്നു. ഈസ്റ്റർ സൺഡേ ആയതിനാൽ സഭയിൽ അതിഥികളുടെയും വിശ്വാസികളുടെയും നല്ല തിരക്കായിരുന്നു. രാവിലെ തന്നെ ബാൽക്കണി മുഴുവൻ തിങ്ങി നിറഞ്ഞിരുന്നു. പെട്ടെന്നാണ് ഒരാൾ മുന്നിലെ വാതിലിൽ നിന്ന് ഓടി പാസ്റ്ററുടെ അടുത്തേക്ക് വന്നത്. അപരിചിതനായതിനാൽ എന്താണ് കാര്യമെന്ന് ആംഗ്യ ഭാഷയിൽ പാസ്റ്റർ ചോദിക്കുന്നതിനിടയിൽ ഞാൻ ഇസ്ലാമാണ് എന്ന് ആക്രോശിച്ചുകൊണ്ട് അയാൾ പൊട്ടിച്ചെതറുകയായിരുന്നു. മുന്നിൽ നിരനിരയായി നിന്ന കുഞ്ഞുങ്ങളുടെ അടുത്തെത്തിയപ്പോഴായിരുന്നു അത്. തന്മൂലം ആ കുഞ്ഞുങ്ങളെല്ലാം മരിച്ചു വീണു. പാസ്റ്റർക്ക് ഗുരുതരമായി പരിക്കേറ്റു. വിശ്വാസികളിൽ പലരും ആശുപത്രികളിലാണ്. മുന്നിൽ കുട്ടികൾക്കൊപ്പം നിന്നവരിൽ പലരും മരണനില തരണം ചെയ്തിട്ടില്ല ഇപ്പോഴും. കൊളംബോയിൽ പലയിടത്തായി നടന്ന ബോംബ് സ്ഫോടനങ്ങൾക്ക് മുമ്പുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു ശ്രീലങ്കൻ ഇൻ്റലിജൻസ്. അതിനിടയിലാണ് അവർക്ക് ഒരു ചാവേർ ബോംബറുടെ ക്ലോസപ്പ് TV ദൃശ്യങ്ങൾ കണ്ടുകിട്ടിയത്. നെഗംബോയിലെ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലേക്ക് തോളത്തൊരു ബാഗുമായി വളരെ ലാഘവത്തോടെ നടന്നു കയറുന്ന ആൾ അവിടെ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ തലമുടിയിൽ തഴുകുന്നു. എന്നിട്ട് നേരെ പള്ളിക്കകത്തേക്ക് ചെന്ന് തൻ്റെ ബാഗിൽ നിറച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ട്രിഗർ ചെയ്ത് അയാൾ ചിന്നിച്ചിതറിച്ചത് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നിരപരാധികളായ 67 ക്രൈസ്തവരെയായിരുന്നു. ആ ദൃശ്യങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ കൊണ്ടെത്തിച്ചത് കൊളംബോയിലെ അതിസമ്പന്നമായ ഒരു കുടുംബത്തിലേക്ക്. ആ കുടുംബത്തിലെ മക്കളാണ് ചാവേറായി പൊട്ടിത്തെറിച്ച 7 സംഘത്തിലെ 2 ഇൽഹാമും ഇൽഷാഫും. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡെമാറ്റോഗോരയിലുള്ള ഇവരുടെ കുടുംബം റെയ്ഡ് ചെയ്യുവാൻ ഉടൻ പോലീസ് എത്തിയെങ്കിലും അവർക്ക് പിടികൊടുക്കാതെ ചാവേർ ഇൽഹാമിൻ്റെ ഗർഭിണിയായ ഭാര്യ ഫാത്തിമ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബോംബ് നിമിഷങ്ങൾക്കകം പൊട്ടിച്ചു. സ്ഫോടനത്തിൽ ഫാത്തിമ, അവരുടെ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞ്, 3 അവരെ അന്വേഷിച്ചിരുന്ന പോലീസ് ഇൻസ്പെക്ടർ, 2 എന്നിവർ കൊല്ലപ്പെട്ടു. ഈ കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള കൊളോസസ് എന്ന പേരുള്ള ചെമ്പ് നിർമ്മാണ ഫാക്ടറിയാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാമുള്ള ബോംബ് നിർമ്മാണ ഫാക്ടറിയായി പ്രവർത്തിച്ചതെന്നാണ് കണ്ടെത്തൽ. ആഡംബരത്തിൽ ജീവിച്ചു വന്ന കുടുംബം പോഷ് ഏരിയയിലാണ് താമസം. വർഷങ്ങളായി രാജ്യത്ത് വൻ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, പരോപകാരികൾ, കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമെല്ലാം ആ സഹോദരന്മാരെയും കുടുംബത്തെയും കുറിച്ച് നല്ലതേ പറയാനുള്ളൂ.
അവരാണ് ഈ കൊടും പാതകത്തിന് കൂട്ടുനിന്നതെന്നും സ്വയം ചാവയറായതെന്നും വിശ്വസിക്കാനേ അവർക്ക് കഴിയുന്നില്ല. അവർ സജ്ജനങ്ങളിൽ ഉണ്ടാക്കിയ ഈ മതിപ്പിന്റെ മറവിലാണ് തീവ്രവാദത്തിന് വേരുകൾ പടർത്തിയത്. ഏഴംഗ സംഘത്തിലുണ്ടായിരുന്ന സഹ്റാൻ ഹാഷിം എന്നയാളാണ് ഈ പദ്ധതിയുടെ സൂത്രധാരൻ എന്നാണ് റിപ്പോർട്ട്. പലപ്പോഴും ക്രൈസ്തവ ആചരണ ദിനങ്ങളിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ ക്രൈസ്തവരെയാണ് തീവ്രവാദികൾ ലക്ഷ്യം വച്ചിരുന്നത്. എന്നാൽ തീവ്രവാദ ശക്തികൾക്ക് യാതൊരു സാധ്യതയും ഇല്ലാതിരുന്ന ശ്രീലങ്കയിൽ തീവ്രവാദത്തിന്റെ അടിവേരുകൾ ശക്തമായിരിക്കുന്നു എന്നതിന്റെ സൂചനയായി ഈ ആക്രമണത്തെ കാണേണ്ടിയിരിക്കുന്നു. തമിഴ് പുലികളുടെ വിഹാര കേന്ദ്രമായിരുന്ന രാജ്യം അവരിൽ നിന്ന് മോചിതമായിട്ട് അധികം നാളുകളായിട്ടില്ല. അശാന്തിയുടെ താഴ്വരയിൽ നിന്ന് സമാധാനത്തിന്റെ തുരുത്തിലേക്ക് പതിയെ നടന്നടുത്തുകൊണ്ടിരിക്കുന്ന രാജ്യത്തിനുള്ളിലേക്ക് ഇത്തരമൊരു വിപത്തിന്റെ വേരുകൾ ആഴ്ന്നു പോകുന്നത് ആർക്കും തിരിച്ചറിയാനായില്ല. ഭരണകൂടം മുന്നറിയിപ്പുകളൊന്നും ഗൗരവമായി കണ്ടതുമില്ല. അതിൻ്റെ പരിണിത ഫലം ഇത്രമാത്രം മാരകമായിരുന്നുവെന്ന് ഇപ്പോഴവർ തിരിച്ചറിഞ്ഞ് ഖേദിക്കുന്നു. ഈസ്റ്റർ ദിനത്തിലെ ആക്രമണത്തിൽ ക്രൈസ്തവരായിരുന്നു തീവ്രവാദികളുടെ ലക്ഷ്യമെന്നത് വ്യക്തമാണ്. പള്ളികളിലും ക്രൈസ്തവരായ വിദേശ ടൂറിസ്റ്റുകൾ തങ്ങുന്ന ഹോട്ടലുകളുമാണ് ഭീകരർ ലക്ഷ്യം വെച്ചത്. മുമ്പെന്നത്തേക്കാൾ ടൂറിസം മേഖല പുഷ്ടി പ്രാപിച്ച ശ്രീലങ്കയിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ ധാരാളം വിദേശ ക്രൈസ്തവർ എത്തും എന്ന തീവ്രവാദികളുടെ നിരീക്ഷണവും കൃത്യമാവുകയായിരുന്നു. കേരളത്തോട് വളരെ അടുത്ത ദ്വീപ് രാഷ്ട്രമാണ് ശ്രീലങ്ക. പൊതുവേ ക്രൈസ്തവർ സമാധാനത്തോടെ ജീവിക്കുന്ന ഇവിടെ എല്ലാവിധ ക്രൈസ്തവ സഭാവിഭാഗങ്ങളുമുണ്ട്. കത്തോലിക്ക സഭയെ കൂടാതെ സിലോൺ പെന്തക്കോസ്ത് മിഷൻ അടക്കമുള്ള പെന്തക്കോസ്ത് സഭകളും ബാപ്റ്റിസ്റ്റ് ഇവാഞ്ചലിക്കൽ സഭകളും ഇവിടെ ധാരാളമായുണ്ട്. 15 ലക്ഷത്തോളം ക്രൈസ്തവർ ഈ ദ്വീപ് രാഷ്ട്രത്തിലുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അക്രമശൈലിയോട് അകന്നു നിൽക്കുന്ന ബുദ്ധമതാനുയായികൾ ഭൂരിപക്ഷമുള്ള ഈ നാട്ടിലും തീവ്രവാദം ഇത്രമാത്രം ശക്തി പ്രാപിച്ചു എന്ന് നാം ആപൽ സൂചനയായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. കടൽ മാർഗം നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ദ്വീപ് രാഷ്ട്രത്തിൽ പോലും തീവ്രവാദം ശക്തി ആർജിച്ചു കഴിഞ്ഞു. ഏതെല്ലാം മാർഗങ്ങൾ അവലംബിച്ചാലും നിതാന്തമായ സമാധാനവും സംരക്ഷണവും ദൈവത്തിന് മാത്രമേ നൽകാനാവൂ. അതിനായി കരഞ്ഞ് പ്രാർത്ഥിക്കാം. ഒപ്പം നമുക്ക് അകലെയല്ലാതെ കണ്ണീർ കടലിലേക്ക് ആഴ്ന്നുപോയ ശ്രീലങ്കയ്ക്കായും പ്രാർത്ഥിക്കാം. ഇനി മറ്റു വാർത്തകളിലേക്ക്. ലോകമെമ്പാടുമായി 32.7 കോടി ക്രൈസ്തവർ മതപീഡനത്തിനിരയാകുന്നുവെന്ന് എയ്ഡ് ടു ദി ചർച്ച് ഇൻ നീഡിൻ്റെ വാർഷിക സർവേ റിപ്പോർട്ട്. പീഡിത ക്രൈസ്തവരെ ഏതൊരു വിധത്തിലെങ്കിലും സഹായിക്കുന്ന കാര്യത്തിൽ പാശ്ചാത്യ ഭരണകൂടങ്ങൾ ഭൂരിഭാഗവും പരാജയപ്പെട്ടുവെന്നും സംഘടന 196 രാജ്യങ്ങളിലെ വിവരങ്ങൾ അപഗ്രഥിച്ച് തയ്യാറാക്കിയ റിലീജിയസ് ഫ്രീഡം ഇൻ ദി വേൾഡ് റിപ്പോർട്ട് 2018 പറയുന്നു. ന്യൂനപക്ഷ വിരുദ്ധ പീഡനങ്ങളിൽ വാക്കുകൾക്കപ്പുറം പ്രതികരിക്കുവാൻ പാശ്ചാത്യ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നില്ലെന്ന റിപ്പോർട്ടിലെ പരാമർശം ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. ആഗോളതലത്തിൽ മതസ്വാതന്ത്ര്യം കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണെന്നും ക്രൈസ്തവ പീഡനങ്ങളിൽ നട്ടം തിരിഞ്ഞ് അഭയാർത്ഥികളാകുന്നവരുടെ അത്യാവശ്യ കാര്യങ്ങളിൽ പോലും സഹായമെത്തിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കഴിയുന്നില്ലെന്നും 2 വർഷം കൂടുമ്പോൾ പ്രസിദ്ധപ്പെടുത്തുന്ന എയ്ഡ് ടു ദി ചർച്ച് ഇൻ നീഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ തടസ്സപ്പെടുകയോ നിഷേധിക്കപ്പെടുകയോ ഇല്ലായ്മ ചെയ്യപ്പെടുകയോ ചെയ്ത രാഷ്ട്രങ്ങളിലാണ് ലോക ജനസംഖ്യയുടെ 61% താമസിക്കുന്നത്. 32.7 കോടി ക്രൈസ്തവർ മതപീഡനം നേരിട്ടിട്ടാണ് ജീവിക്കുന്നത്. 17.8 കോടി ക്രൈസ്തവർ യേശുവിലുള്ള വിശ്വാസം മൂലം ഏതെങ്കിലും വിധത്തിലുള്ള വിഭാഗീയതകൾക്ക് ഇരയാകുന്നുണ്ട്. കഴിഞ്ഞ 25 മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ എടുത്തു പറയത്തക്ക മതപീഡനം നടക്കുന്ന 38 രാജ്യങ്ങളിൽ 18 രാജ്യങ്ങളിലെ സ്ഥിതി കൂടുതൽ വഷളായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 19 വർഷകാല ചരിത്രത്തിൽ ഇതാദ്യമായി റഷ്യ, കിർഗിസ്ഥാൻ എന്നിവ വിഭാഗീയതയുള്ള രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട
ഉൾപ്പെട്ടതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഭരണകൂടങ്ങളും സംഘടനകളും പുലർത്തുന്ന ആക്രമണോത്സുക ദേശീയതയാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, മ്യാൻമാർ എന്നിവിടങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള മതപരമായ പ്രചരണങ്ങൾ പ്രശ്നത്തിന്റെ ആക്കം കൂട്ടി. 2016-18 കാലഘട്ടത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കാര്യത്തിൽ ISന്റെയും അനുകൂല സംഘടനകളുടെയും മേൽ മാധ്യമങ്ങൾ ശ്രദ്ധ പതിപ്പിച്ചു. എന്നാൽ ആ കാലഘട്ടത്തിൽ ആഫ്രിക്ക, മധ്യപൂർവേഷ്യ, ഏഷ്യ എന്നിവിടങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിക തീവ്രവാദങ്ങൾ അവഗണിക്കപ്പെട്ടു. വിഭാഗീയതയാണ് തീവ്രവാദം വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ പീഡന നിമിത്തം ഭവനരഹിതരായവർക്കും പലായനത്തിനു ശേഷം സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ സഹായങ്ങൾ ലഭിക്കുന്നതിൽ പോലും പാശ്ചാത്യ ഭരണകൂടങ്ങളിൽ ഭൂരിഭാഗവും പരാജയപ്പെട്ടെന്നാണ് റിപ്പോർട്ടിലെ ഉള്ളടക്കം. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാർവെസ്റ്റ് ന്യൂസ്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ നടന്ന ഒരു പ്രാർത്ഥനാ യോഗം സുവിശേഷ വിരോധികൾ അലങ്കോലപ്പെടുത്തിയ ശേഷം പാസ്റ്ററെ മർദ്ദിക്കുകയും പ്രാർത്ഥനയ്ക്കെത്തിയവരുടെ ബൈബിളുകൾ പിടിച്ചുവാങ്ങി തീക്കിരയാക്കുകയും ചെയ്തു. March 19 കൃഷ്ണഗിരി ജില്ലയിലെ കുറുപ്പട്ടിയിൽ നടന്ന IEM മിഷന്റെ പ്രാർത്ഥനാ യോഗത്തിലാണ് ആക്രമണം ഉണ്ടായത്. March 19 ചൊവ്വാഴ്ച സിദ്ധപ്പ എന്ന ക്രൈസ്തവ വിശ്വാസിയുടെ ഭവനത്തിൽ നടന്ന പ്രാർത്ഥനാ യോഗത്തിൽ നിരവധി വിശ്വാസികൾ കടന്നു വന്നിരുന്നു. പാസ്റ്റർ നീതിരാജ് പ്രാർത്ഥിച്ച് യോഗം ആരംഭിച്ച ഉടൻ ഒരു സംഘം ആളുകൾ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറിവെന്ന പ്രശ്നം ഉണ്ടാക്കുകയായിരുന്നു. മതപരിവർത്തനം ആരോപിച്ച് ബഹളമുണ്ടാക്കുകയും യോഗം നിർത്താൻ ആവശ്യപ്പെടുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിനെതിരെ സംസാരിക്കാൻ തുനിഞ്ഞ പാസ്റ്ററെയും വിശ്വാസികളെയും പിടിച്ചുതള്ളുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് വിശ്വാസികളുടെ കൈകളിൽ നിന്ന് ബൈബിളുകളും പാഠപുസ്തകങ്ങളും പിടിച്ചു വാങ്ങി കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. ക്രിസ്തുവിന്റെ നാമനിമിത്തം അനുഭവിക്കേണ്ടി വരുന്ന ഇത്തരം പീഡകളിൽ ദൈവജനം ക്ഷമിക്കണമെന്നും ദേശത്തിന്റെ പാപവിമോചനത്തിനായി പ്രാർത്ഥിക്കണമെന്നും IEM ജനറൽ സെക്രട്ടറി റവറന്റ് രാജാസിംഗ് പറഞ്ഞു. നാഷണൽ ഡെസ്ക്, ഹാർവെസ്റ്റ് ന്യൂസ്. മധ്യ ആഫ്രിക്കൻ രാഷ്ട്രമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ ക്രിസ്തീയ ഗ്രാമത്തിൽ തീവ്രവാദി സംഘടനയായ ADF നടത്തിയ വെടിവയ്പ്പിൽ 6 ക്രൈസ്തവ വിശ്വാസികൾ മരിച്ചു. വടക്കൻ കിവു പ്രവിശ്യയിലെ ബേനി നഗരത്തിന് സമീപമുള്ള ക്രിസ്ത്യൻ ഗ്രാമമായ കലാബുവിൽ രാത്രിയുടെ മറവിലായിരുന്നു സംഭവം. ഓപ്പൺ ഡോട്ട്സ് ആണ് വാർത്ത പുറത്തുവിട്ടത്. March 15 രാത്രി 7:00-11:00 ഇടയ്ക്കായിരുന്നു സംഭവം. ഗ്രാമത്തിലെ പുരുഷന്മാർ വീടണയുന്ന സമയത്താണ് തീവ്രവാദികൾ സായുധരായി വാഹനങ്ങളിൽ ഗ്രാമം വളഞ്ഞത്. തുടർന്ന് തലങ്ങും വിലങ്ങും വെടി ഉതർക്കുകയായിരുന്നു. 4 മണിക്കൂർ നീണ്ടുനിന്ന വെടിവയ്പ്പിൽ 6 പേർ തൽക്ഷണം മരിച്ചു. മരിച്ചവരിൽ 9 വയസ്സുള്ള ഒരു കുട്ടിയും 3 സ്ത്രീകളും ഉൾപ്പെടുന്നു. ആക്രമണത്തെ തുടർന്ന് 500-ഓളം വിശ്വാസികൾ ഗ്രാമത്തിൽ നിന്ന് രാത്രിയുടെ മറവിൽ ഓടി രക്ഷപ്പെട്ടുവെന്ന് കലാവുവിലെ ഒരു പ്രാദേശിക ചർച്ച് പാസ്റ്റർ ഗിൽബർട്ട് കമ്പാലി പറഞ്ഞു. ഇവർ 7 മൈൽ അകലെയുള്ള ബേനി നഗരത്തിൽ അഭയം തേടിയിരിക്കുകയാണ്. 1995 ഉഗാണ്ടൻ മുസ്ലിം വിമതരുടെ പിന്തുണയോടുകൂടി സ്ഥാപിച്ച ഭീകര സംഘടനയാണ് ADF. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇവിടെ 700-ഓളം ഗ്രാമവാസികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 7 മാസം മുൻപ് വടക്കൻ കിവുവിൽ മാരക രോഗമായ എബോള പിടിപെട്ടത് ലോക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. തുടർന്നും ഭീകരർ ഗ്രാമത്തിലെത്തുമോ എന്ന ആശങ്കയിലാണ് ഗ്രാമീണർ. പോലീസ് ഗ്രാമത്തിന് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാവസ് ന്യൂസ്. ഇനി അറേബ്യൻ വാർത്തകൾ. ഈസ്റ്റർ ദിനത്തിൽ ലോകത്തെ ഞെട്ടിച്ച് ശ്രീലങ്കയിലുണ്ടായ ബോംബ് സ്ഫോടനങ്ങളിൽ ശക്തമായ പ്രതികരണമായി ദുബൈ ഭരണാധികാരി. ശ്രീലങ്കയിൽ ഉണ്ടായത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണെന്നും ഇത് സമൂഹത്തിൽ മതപരമായ അകൽച്ചകൾക്കും വർഗീയതയ്ക്കുമേ ഇടയാക്കുകയുള്ളൂ എന്നും ഷെയ്ഖ് മുഹമ്മദ് ബിൻ റഷീദ് അൽ മക്തൂബ് പറഞ്ഞു. സംഭവത്തിൽ അതീവ ദുഃഖവും ഭീകര പ്രസ്ഥാനങ്ങളോട് അമർഷവും അറിയിച്ചുകൊണ്ടാണ് ദുബൈ ഭരണാധികാരി പ്രതികരിച്ചത്. 300-ലധികം ആളുകളുടെ ജീവനും ജീവിതവും ഇല്ലാതാക്കിയ സ്ഫോടനത്തിലൂടെ ഇത് ചെയ്തവർ എന്താണ് നേടിയത്? കൊളംബോ സ്ഫോടനം പൈശാചികവും നീചവുമായ പ്രവൃത്തിയാണ്. ആരാധനാലയങ്ങളിൽ എപ്പോഴും സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കേണ്ടത്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇത്തരം നികൃഷ്ട പ്രവൃത്തികൾ മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യം ഇല്ലാതാക്കാനേ ഇടയാക്കൂ. സാധാരണക്കാരായ ജനങ്ങളെ എന്തിനു വേണ്ടിയാണ് ഭീകരർ ഇത്ര നീചമായി കൊലപ്പെടുത്തുന്നത്? കൊളംബോ ദുരന്തം അത്യന്തം വേദനാജനകമാണെന്നും അദ്ദേഹം തൻ്റെ സന്ദേശത്തിൽ പറഞ്ഞു. തീവ്രവാദികൾക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ദുബൈ ഭരണാധികാരി പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക്, ഹാർവെസ്റ്റ് അറേബ്യ. ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മറവിൽ ഭരണകൂടം നൽകുന്ന ആനുകൂല്യം മുതലെടുത്ത് കുവൈറ്റിൽ അനധികൃത വിസാ കച്ചവടം വർദ്ധിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് പരിശോധനയും നടപടിയും കർശനമാക്കി. കുവൈറ്റ് മാൻപവർ അതോറിറ്റിയാണ് അന്വേഷണവും പരിശോധനയുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
സ്വദേശികളെ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനായി നിരവധി ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ കുവൈറ്റ് സർക്കാർ നൽകി വരുന്നത്. നവസംരംഭകർക്ക് വിസ അനുവദിക്കുന്നതിലും ഉദാര സമീപനമാണ് രാജ്യത്തിനുള്ളത്. ചെറുകിട സംരംഭകരുടെ സുഗമമായ നടത്തിപ്പിനായി വിദേശത്തു നിന്ന് തൊഴിലാളികളെ കൊണ്ടുവരുന്നതിനാണ് ഇവർക്ക് വിസ അനുവദിക്കുന്നത്. എന്നാൽ ഇതിന്റെ മറവിൽ വിദേശത്തു നിന്ന് പണം കൈപ്പറ്റി ധാരാളം തൊഴിലാളികളെ രാജ്യത്തിറക്കുന്നതിന് വിസ മാഫിയകൾ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതായാണ് വിവരം. തൊഴിലാളികളെ രാജ്യത്തിറക്കിയ ശേഷം പിന്മാറുകയാണ് ഇവരുടെ പതിവ്. തൊഴിലാളികളെ കൊണ്ടുവന്ന ശേഷം തൊഴിലോ ശമ്പളമോ നൽകാതെ അവരെ നിസ്സഹായതയിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടുന്ന നിരവധി പരാതികൾ അധികൃതർക്ക് ലഭിച്ചതോടെയാണ് വിസ നടപടികൾ പുനരവലോകനം ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് മാൻ പവർ അതോറിറ്റി നീങ്ങുന്നത്. ഇതുവരെ 7876 ചെറുകിട ഇടത്തരം ലൈസൻസുകളിലാണ് തൊഴിൽ വിസകൾ അനുവദിച്ചത്. ഇവ ഉപയോഗിച്ച് മനുഷ്യക്കടത്തും നടത്തുന്നു എന്ന സംശയത്തെ തുടർന്ന് ഇപ്പോൾ ഏതാനും കമ്പനികളുടെ ഫയലുകൾ മരവിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വ്യാപാര വ്യവസായ മേഖലകളിലും വിസ കാര്യത്തിൽ കടുത്ത നിയന്ത്രണവും നിരീക്ഷണവും കൊണ്ടുവരാനാണ് അധികൃതർ ആലോചിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, ഹാർവെസ്റ്റ് അറേബ്യ. ഇനി സ്പെഷ്യൽ സ്റ്റോറി. സ്വേച്ഛാധിപത്യവും മതപീഡയും ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന വടക്കൻ കൊറിയയുടെ മനംമാറ്റത്തിനായി എന്നും രാവിലെ തെക്കൻ കൊറിയയിൽ നിന്നൊരു റേഡിയോ പ്രക്ഷേപണം. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നാമെങ്കിലും കൊറിയൻ ഏകാധിപതിയായ കിം ജോങ് ഉന്നിൻ്റെ മനമാറ്റവും ക്രൂര മനസാക്ഷിയോടുകൂടി പ്രവർത്തിക്കുന്ന മറ്റ് ഭരണാധികാരികളുടെയും പാർട്ടിക്കാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ജനങ്ങളുടെയും രൂപാന്തരവുമാണ് റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. സ്വന്തം രാജ്യത്ത് സുവിശേഷം അറിയിക്കുവാൻ യാതൊരു മാർഗവുമില്ലാത്തതിനാൽ വടക്കേ കൊറിയൻ സ്വദേശിയും തികഞ്ഞ ക്രിസ്തു ഭക്തനുമായ സുവിശേഷകൻ കിം ചുങ് ഡിയോങ് എന്ന 40-കാരനാണ് തെക്കൻ കൊറിയയിലെത്തി ഈ പ്രക്ഷേപണത്തിൻ്റെ പിന്നിൽ ആത്മഭാരത്തോടെ പ്രവർത്തിക്കുന്നത്. എയറിൽ നിന്ന് എയറിലേക്ക് ഒരു സുവിശേഷ പ്രക്ഷേപണം. ഗുഡ് മോർണിംഗ്. വടക്കൻ കൊറിയയിലെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നിങ്ങളെയെല്ലാം യേശു ക്രിസ്തു ആഴമായി സ്നേഹിക്കുന്നു. ഇങ്ങനെ തുടങ്ങുന്ന ആമുഖത്തോടെയാണ് ഓരോ ദിവസത്തെയും പ്രഭാത പരിപാടി ആരംഭിക്കുന്നത്. കർണാനന്ദം പകരുന്ന ഗാനങ്ങളോടെ ആരംഭിക്കുന്ന റേഡിയോ പരിപാടിയിൽ ഒരു മണിക്കൂർ നീളുന്ന സന്ദേശവും പ്രാർത്ഥനയുമാണ് എല്ലാ ദിവസവും ഉൾക്കൊള്ളിക്കുന്നത്. ഏകാധിപതിയായ കിം ജോങ്ങിൻ്റെ മാനസാന്തരത്തിനായും വടക്കൻ കൊറിയയുടെ വിമോചനത്തിനായും ജയിലറകളിലും ലേബർ ക്യാമ്പുകളിലും നരകയാതന അനുഭവിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളുടെ വിടുതലിനായും പരസ്യമായി പേര് പറഞ്ഞാണ് പ്രാർത്ഥന. ഇത് തനിക്കും വടക്കൻ കൊറിയയിലുള്ള തൻ്റെ ബന്ധുമിത്രാദികൾക്കും ജീവഹാനി വരെ ഉണ്ടാക്കിയേക്കാം എന്നൊക്കെ കിങ്ങിന് അറിയാമെങ്കിലും താൻ അതിനെയൊന്നും ഭയപ്പെടുന്നതേയില്ല. ഒന്നുകിൽ ഭരണാധികാരികൾക്ക് മനംമാറ്റമുണ്ടാകണം, അല്ലെങ്കിൽ ഭരണകൂടം മാറിപ്പോകണം. തൻ്റെ ജനതയ്ക്കിടയിൽ ദൈവസ്നേഹം പടർന്നു പിടിക്കണം. ഇത് മാത്രമാണ് തൻ്റെ ലക്ഷ്യം. തെക്കൻ കൊറിയയുടെ തലസ്ഥാനമായ സിയോളിലെ ചെറിയ സ്റ്റുഡിയോയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടിക്ക് വടക്കൻ കൊറിയയിൽ നല്ല രീതിയിൽ സിഗ്നൽ ലഭിക്കുന്നുണ്ട്. ഫാർ ഈസ്റ്റ് ബ്രോഡ്കാസ്റ്റിംഗ് അസോസിയേറ്റ്സ് എന്ന ഫീബ റേഡിയോയുടെ പ്രക്ഷേപണ ശൃംഖലയിലൂടെയാണ് തൻ്റെ കൊച്ചു സ്റ്റുഡിയോയിലെ ആത്മീയ ദൗത്യങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. 2004 വ്യക്തമായ മിഷണറി ദർശനത്തോടെ വടക്കൻ കൊറിയയിൽ നിന്ന് തെക്കൻ കൊറിയയിലെത്തിയ സുവിശേഷകൻ കിം തൻ്റെ മാതൃരാജ്യത്തിൻ്റെ വിടുതലിനായി വളരെ പ്രാർത്ഥിച്ചു ഒരുങ്ങിയാണ് ഇത്തരം ഒരു നിയോഗത്തിൽ ഏർപ്പെട്ടത്. ജീവനെ പണയം വെച്ചുകൊണ്ടുള്ള ഈ പരിപാടി തൻ്റെ രാജ്യത്തെ 20 ലക്ഷം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഈ സുവിശേഷകൻ ആത്മഭാരത്തോടെ പറയുന്നു. മറ്റുള്ളവർ വിതച്ചിടത്ത് തന്നെ വീണ്ടും വീണ്ടും വിതച്ച് കലഹം സൃഷ്ടിക്കുന്ന ആധുനിക സുവിശേഷകർ വർദ്ധിക്കുന്ന ഇക്കാലത്ത് സുവിശേഷകൻ കിം ചുങ് ഡിയോങ്ങിൻ്റെ ദർശനവും ദൗത്യവും എത്രയോ മഹത്തരമാണ്. സ്വന്തം രാജ്യത്ത് സുവിശേഷം അറിയിക്കുവാൻ യാതൊരു സാധ്യതയും ഇല്ലാതിരുന്നിട്ടും വളരെ വെല്ലുവിളിയും ത്യാഗവും പേറി മറ്റൊരു രാജ്യത്തിൻ്റെ തണലിൽ മാതൃരാജ്യത്തിനായി ജാഗരിക്കുന്നു, പ്രവർത്തിക്കുന്നു. കർത്തൃവേലയിൽ ദൈവഹിതപ്രകാരം നീങ്ങിയെങ്കിൽ മാത്രമേ നാം വിജയിക്കുകയുള്ളൂ. ദൈവഹിതം മറന്ന് വേഗമുള്ളതും എളുപ്പമുള്ളതും സ്വന്തം ഇഷ്ടപ്രകാരമുള്ളതുമായ ദൗത്യങ്ങൾക്ക് ചുമൽ കൊടുക്കാനാണ് നാം ഇഷ്ടപ്പെടുന്നതെങ്കിൽ മനസ്സംതൃപ്തി തരുന്നതൊന്നും നമുക്ക് ചെയ്തെടുക്കുവാൻ കഴിയുകയില്ല, പ്രത്യേകിച്ച് സുവിശേഷ വേലയിൽ. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിച്ച പന്താവിലാണോ നാം എത്തപ്പെട്ടിരിക്കുന്നത്? അതോ മറ്റുള്ളവരുടെ ദർശനത്തെ നാം പിൻപറ്റുകയായിരുന്നുവോ? ഒരു വിചിന്തനത്തിന് നമുക്ക് തയ്യാറാകാം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കണ്ണീരൊടുങ്ങാതെ ശ്രീലങ്ക, മരണം 360 അലമുറയുടെ അകമ്പടിയിൽ കൂട്ടസംസ്കാരം, പിന്നിൽ IS ഭീകരരെന്ന സ്ഥിരീകരണം, ചാവേറുകളെല്ലാം ശ്രീലങ്കൻ സ്വദേശികളും മഹാസമ്പന്നരും. 33 crore ക്രൈസ്തവർ മതപീഡയിൽ, പീഡിതരെ സഹായിക്കുന്നതിൽ പാശ്ചാത്യ ഭരണകൂടങ്ങൾ ഭൂരിഭാഗവും പരാജയപ്പെട്ടുവെന്ന് 8th Church ഇൻ നീഡ് റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ ക്രൈസ്തവർക്ക് നേരെ വീണ്ടും ആക്രമണം, പ്രാർത്ഥനായോഗം അലങ്കോലപ്പെടുത്തി ബൈബിളുകൾ കത്തിച്ചു. കോംഗോയിൽ ക്രൈസ്തവ ഗ്രാമത്തിന് നേരെ പ്രാദേശിക തീവ്രവാദി ആക്രമണം, 6 മരിച്ചു, 500 വിശ്വാസികൾ ഗ്രാമം വിട്ടു. ശ്രീലങ്കൻ ആരാധനാലയങ്ങളിൽ ഭീകരർ നടത്തിയ മനുഷ്യത്വഹീനമായ പ്രവൃത്തി കൊണ്ട് ആരെന്ത് നേടിയെന്ന് ദുബൈ ഭരണാധികാരി. ഇത്തരം പ്രവൃത്തികൾ സമൂഹത്തിൽ മതപരമായ വലിയ അന്തരം സൃഷ്ടിക്കുമെന്നും ഭരണാധികാരി. അനധികൃത വിസ കച്ചവട മാഫിയ സജീവം, കർശന പരിശോധനയും നടപടിയുമായി കുവൈറ്റ്. സ്പെഷ്യൽ സ്റ്റോറി, എയറിൽ നിന്ന് എയറിലേക്ക് ഒരു സുവിശേഷ പ്രക്ഷേപണം. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. ബുള്ളറ്റിൻ്റെ പുനഃസംപ്രേഷണം തിങ്കളാഴ്ച രാവിലെ 11 കാണാം. ഈ ബുള്ളറ്റിൻ്റെ മറ്റെപ്പിസോഡുകൾ യൂട്യൂബിലും കാണാം. നമസ്കാരം.